ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കുന്നത് അൽ-റഫീസ ഡാമിലാണ്. ഇതെന്ന് പറയുന്നത് വാദി ഷീസിലെ വെള്ളം കളക്ട് ചെയ്യുന്ന ഡാമാണ്. വാദി ഷീസിനെ കുറിച്ച് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുള്ളവർക്കറിയാം, ഇല്ലാത്തവർ അത് പോയി കാണാം. ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് നല്ല എന്താ പറയുക, പച്ച കളർ വെള്ളം, ചുറ്റും മലകൾ, അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക സീനിക് ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇതിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് മോർണിംഗിലാണ്. ചെറിയ വെയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ചൂടൊന്നുമില്ല. നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് നമുക്ക് കാണാൻ പറ്റിയത്. ഇത് ഫ്രീ ആട്ടോ, ഇവിടെ എൻട്രി ഫീസ് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങളിൽ ഫീസ് കൊടുക്കണം, എന്തൊക്കെ സാധനങ്ങളിൽ നമുക്ക് ഫ്രീ ആയിട്ട് കാണാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നത്. സോ നമുക്ക് കാണാൻ എന്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് രാവിലെ എത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ ആരും കാണില്ലായിരിക്കും. പക്ഷെ ഇവിടുത്തെ ഉള്ള പാർക്കിംഗ് സ്ലോട്ടൊക്കെ ഫുള്ളായിരുന്നു. പക്ഷെ നമുക്ക് ഭാഗ്യം കൊണ്ട് ഒരാൾ ആ സമയത്ത് പോയി നമുക്ക് പാർക്കിംഗ് കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയാനെ. ആകെ 40-45 പാർക്കിംഗ് എങ്ങാണ്ടേ ഉള്ളൂ. കേട്ടാ, കണ്ട ഇവിടെ ഫുൾ മലകളാണ്. നല്ല രസമുണ്ട് കേട്ടോ, ചെറിയൊരു തണുത്ത കാറ്റും സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ പ്രയർ റൂം, വാഷ്റൂം, ലേഡീസിനും മെന്നും വേണ്ടിയിട്ട് നല്ല നീറ്റായിട്ടുള്ള റെസ്റ്റ് റൂംസൊക്കെ പണിതിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മാത്രമല്ല റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു അടിപൊളി ഉണ്ടോ, അൽ-റഫീസ ഡാം റെസ്റ്റ് ഏരിയ. നല്ല ഗ്രീനറി ഒക്കെ വെച്ച് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റുകളൊക്കെ അറിഞ്ഞു വരണുള്ളൂ ഈ പ്ലേസ്. ഇപ്പോൾ റീസെൻ്റ്ലി ആ ടണൽ റോഡ് വന്നത് പിന്നെയാണ് ഇവിടേക്ക് കുറച്ചും കൂടി ആൾക്കാർ വന്നു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ അധികം ആൾക്കാരും കാണുന്നത് ലോക്കൽ പീപ്പിളിനെയാണ് കാണുന്നത്. അതാണോ ഞാൻ പറഞ്ഞ ഹട്ട്, ആ ഓലപ്പേര് സൂം ചെയ്താൽ കിട്ടുള്ളൂ. ചിലപ്പോൾ നമുക്ക് ബോട്ടിൽ പോകുമ്പോൾ കിട്ടുമായിരിക്കും. നമ്മൾ എടുക്കണോ? അറിയുന്നുണ്ട്. അതൊരു ഫാമിലി ആയിട്ട് ഇവിടെ ട്രിപ്പ് പോവാണ്. ഇവിടെ വെള്ളച്ചാട്ടം പോലെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ നോക്കൂലേ, എൻ്റെ മൊബൈൽ താഴേക്ക് പോരുത് കേട്ടോ. നോക്കിക്കോളൂ. പാറക്കെട്ടിലൂടെയുള്ള അതിസാഹസികമായ വെള്ളച്ചാട്ടം നിങ്ങൾ വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം. എനിക്ക് ഇതിൻ്റെ മുകളിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. പക്ഷെ നമുക്ക് തോന്നില്ല കേട്ടോ അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. കളകളാരവം. ക്യാമറാമാൻ അച്ചുവിനൊപ്പം ഇത് നമ്മുടെ ഒളിക്യാമറ ദൃശ്യങ്ങളാണ്. നമ്മൾ വെയിൽ കാരണം ഒരു തണലുള്ള സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്. കണ്ടോ ആഹാ, കൊള്ളാലോ. അതെ, നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ പോവാണ്. ബോട്ടിങ്ങിന് ഇവിടെ എവിടെയും ടിക്കറ്റ് എടുക്കണമെന്ന് അറിയാൻ പാടില്ല. നമുക്ക് താഴെ പോയി നോക്കാം, അവിടെ ആയിരിക്കും വിചാരിക്കുന്നു ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ കുറേ നല്ല തണലുള്ള സ്ഥലം ഉണ്ട് കേട്ടോ. ഇവിടെ ചുറ്റും കണ്ടറിയാം നിങ്ങൾക്ക്. ഫുൾ ചെടികൾ വെച്ച് പിടിപ്പിച്ചേക്കാണ്. സിറ്റിംഗ് ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ സിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അത്ര വലിയ റഷൊന്നും ഇല്ല ഇവിടെ. നല്ല തണലുണ്ട്. റെസ്റ്റൊക്കെ എടുത്ത് നമുക്ക് സാവധാനം താഴേക്ക് ഇറങ്ങാം. ഞങ്ങൾ പണ്ട് ഹത്തയിൽ പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ബോട്ടിങ്ങിന് പോയതാണ്. അന്ന് നമ്മൾ കരിഞ്ഞ് നാശമായിരുന്നു. അപ്പം ഇന്ന് കരിയില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. സൺസ്ക്രീനൊക്കെ തേച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, ലെറ്റ്സ് ഗോ. ബോട്ടിംഗ് ഈസ് ഓപ്പൺ നൗ. കണ്ട, ഇതാണ് ഇതിൻ്റെ ടൈമിംഗ്. അൽക്കോർ കയാക്ക് ഓപ്പൺസ് എവറി ഡേ ഫ്രം 9 AM to 6 PM.
പിന്നെ ഇവിടെ എല്ലാ മേജർ ക്രെഡിറ്റ് കാർഡ്സ് എടുക്കും, അതുകൊണ്ട് പേടിക്കണ്ട ക്യാഷ് ഇല്ലെങ്കിലും. ഞങ്ങൾ ക്യാഷ് ഇല്ലാത്ത കാരണം കൊണ്ട് വരുന്ന വഴിക്ക് വേറെ റൂട്ടൊക്കെ പോയി ATM പോയിട്ട് ക്യാഷൊക്കെ എടുത്തിട്ടാണ് വന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന കൊളംബിയാണ്. യെസ്, ഇറ്റ്സ് സെയിം. ഇതാണ് ഇവിടുത്തെ റേറ്റ്. ഡബിൾ കയാക്ക് 30 AD പെർ 30 മിനിറ്റ്. ഒരു പാഡൽ ബോട്ടാണെങ്കിൽ 45 AD 30 മിനിറ്റ്സിന്. Okay, this is the way we go for the boating. കണ്ടോ, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഞാൻ പോവുകയാണ് തുഴയാൻ. ഇച്ചിരി വെയിലുണ്ട്, കറക്കുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. നമ്മൾ കയാക്കാണ് എടുത്തത്. അവിടെ 2 ഓപ്ഷനാണ് ഉള്ളത്, കയാക്ക് എടുക്കാം, പാഡൽ ബോട്ടുണ്ട്. നമ്മൾ കയാക്ക് എടുത്തു. പാഡൽ ബോട്ടിൽ 2 അഡൾട്ടിനും 2 ചിൽഡ്രനും പറ്റും. കയാക്കിനകത്താണെങ്കിൽ 2 അഡൾട്ടും 1 ചൈൽഡും. അതാണ് അവരുടെ ഉള്ള ഓപ്ഷൻ. ഈ ഒരു കോമ്പിനേഷനിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കയാക്ക് എടുത്ത് നമ്മൾ തുഴഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി. സമ്മറിൽ ഇവിടെ വന്നിട്ട് കാര്യമില്ല കേട്ടോ, വെയിൽ കൊണ്ട് ഒരു വഴിയും. ഈ സമയത്ത് കുഴപ്പമില്ല. ദിസ് ഇസ് നൈസ്. കമ്പിവേലി കാണണ്ട, അതിനകത്ത് കുറച്ച് മാനൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആ മാൻകുട്ടിയെ? കണ്ട, അതാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം. ആ റെസ്റ്റേരിയം റെസ്റ്റോറൻ്റൊക്കെ ഉള്ള സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ തുഴഞ്ഞ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ഈ കുഞ്ഞി മല കവർ ചെയ്ത്, മലയല്ല, അവർ എനിക്ക് തോന്നുന്നു ഇവിടെ മാനുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആണ്. അതിനെ കവർ ചെയ്ത് ആണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. കൈൻഡ് ഓഫ് ഐലൻഡ് നടുവിൽ, അതിനെ ചുറ്റിയാണ് ഈ വെള്ളം ഉള്ളത്. ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ വല്ലാത്തൊരു വെള്ളച്ചാട്ടം പ്രതീക്ഷിക്കരുത്. ചെറുതായിട്ട് വെള്ളം ഒന്ന് ഈ വെള്ളത്തിലോട്ട് വീഴും. ഇവിടെ ഭൂരിഭാഗം ആൾക്കാർ പാഡിൽ ബോട്ടാണ് എടുക്കണേ. ഈ കയാക്ക് അധികം ആൾക്കാർ എടുക്കണില്ല. മേ ബി ഫാമിലി ആയിട്ട് വരുന്നതുകൊണ്ടാണോ അതോ പാഡിൽ ബോട്ട് യൂസ് ചെയ്യാനുള്ള എളുപ്പം കൊണ്ടാണോ എന്നറിയില്ല. മേ ബി അതായിരിക്കും കേട്ടോ. പാഡിൽ ബോട്ടാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. പങ്കായം. അയ്യോ പങ്കായം എന്നിട്ടായിരുന്നു ആ പാട്ട്? അല്ലല്ല, പങ്കായം കൊണ്ട് അതേതായിരുന്നു? ഞാനും എൻ്റെ ആളും ആക്സിഡന്റ് ആവും. പോ ബോട്ട് തിരിക്കൂ ഡ്രൈവർ. അതെ, ഒരു ആക്സിഡന്റ് നമ്മൾ ഒഴിവാക്കി. 2 പാഡിൽ ബോട്ടിന്റെ ഇടയിലൂടെ അതിസാഹസികമായ നമ്മുടെ യാത്ര. അയ്യോ, തുഴഞ്ഞ് എൻ്റെ തലയിൽ കൂടെ വെള്ളം വീഴണേ. നല്ല രസം കിട്ടാ. അങ്ങനെ വേറെ ആരെങ്കിലും തുഴഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് പോവാൻ. നമ്മൾ തുഴയുമ്പോൾ അത്രയ്ക്ക് സുഖം പോരാ. ആഹാ, നല്ല തണുത്ത കാറ്റ്. ഇത്തിരി സ്പീഡിൽ തുഴയൂ ഡ്രൈവർ. ഈ ഡാമൊക്കെ നിറയണ അവസ്ഥ എന്തെങ്കിലും ഉണ്ടാവുമോ? സാധ്യത കുറവല്ലേ.
പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കം വരുമെന്ന് നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എന്നിട്ടത് വന്നില്ലേ? അതുപോലെയൊക്കെ തന്നെ ഇരിക്കും. അങ്ങനെ നമ്മുടെ കഴിഞ്ഞു, ബോട്ടിങ് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഡാമിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണിത്. താഴേക്ക് അവർ ബെഞ്ചൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ഒരു വാക്ക് വേയും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അൽ-റഫീസ ഡാം നമ്മൾ പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർജ ഖോർഫക്കാൻ പുതിയ ടണൽ റൂട്ട് വഴിയാണ് നമ്മൾ പോണത്. പണ്ട് ഒരു 1.5 മണിക്കൂർ എടുത്തായിരുന്നത് ഇപ്പോൾ ഈ ടണൽസ് വന്നതോടുകൂടി ഒരു 45 മിനിറ്റ്സിൽ നമ്മൾക്ക് ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. ഈ 5 ടണൽ എന്ന് പറയുന്നത് അൽ റൂഫ് ടണൽ, അത് 1.5 കിലോമീറ്ററാണ് അതിൻ്റെ ഡിസ്റ്റൻസ്. പിന്നെ അൽ ഗസീർ ടണൽ, അത് 900 മീറ്റർ. പിന്നെ അൽ സഹ, അതൊരു 300 മീറ്റർ. പിന്നെ അൽ സക്കാബ് ടണൽ, അതൊരു 1.5 കിലോമീറ്റർ. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അതിൻ്റെ അൽ സദ്ര 2.7 കിലോമീറ്റർ. ഇങ്ങനെ 5 ടണൽ കടന്നിട്ടാണ് നമ്മൾ പോണത്. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്തും. ഞാൻ മാപ്പിൻ്റെ ലിങ്ക് താഴെ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒരു വീക്കെൻഡിൽ ഈ പ്ലേസ് പോയി കാണൂ, അടിച്ചു പൊളിക്കൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ. കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം.